വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അരിപ്പൊടി വെച്ചിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്നത് പറഞ്ഞാൽ ആദ്യം ഒരു കുക്കർ എടുക്കുക. അതിൻ്റെ ഉള്ളിട്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എന്നിവ ഇടുക. നല്ലോണം വേവിക്കുക. അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇടുക. കൈയും വെച്ചോ അല്ലെങ്കിൽ സ്പൂണും വെച്ചോ നിങ്ങളത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചി അരിഞ്ഞിടുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മസാലകൾ, ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന മസാലകൾ ഗരം മസാല, ഉപ്പ്, മുളക് എന്നിവയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതാണെങ്കിൽ നല്ലോണം തിളച്ച എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മളാണെങ്കിൽ ഇതിൻ്റെ കൂടെ കോൺഫ്ലവർ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ചൂസ് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ ഡിഷിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പിയാണിത്, അല്ലെങ്കിൽ ഒരു ഡിഷ്. അപ്പൊ നമ്മുടെ ഡിഷ് എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിനായിട്ട് ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം. എല്ലാവർക്കും ബൈ.